ഇത് മിനിസ്റ്റർ നമ്പർ അല്ലേ? സാറേ, ഞാനിത് എറണാകുളം ജില്ലയിൽ നിന്ന് തൃപ്പൂണിത്തുറയെന്ന് വിളിക്കണേ. സാറേ, എന്റെ മകള് അടുത്ത് വെച്ചാണ് പട്ടി കടിച്ച്. 27-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ട് ചീറ്റ് ചെയ്തെടുത്തു റാബീസിന്റെ. അത് കഴിഞ്ഞ് 30-ാം തീയതി എന്റെ സ്വദേശിയായ തൃപ്പൂണിത്തുറ വന്ന് ഞാൻ എടുത്തു. 3-ാം തീയതിയും അത് അതേപോലെ എടുക്കാനുണ്ടായിരുന്നു. 4 ഡോസ് മരുന്നാണ് സാറേ. ഇന്നിപ്പോ 24-ാം തീയതി എടുക്കാനായിട്ട് ഞാൻ വന്നു. അപ്പൊ മകൾക്ക് അവിടെ സ്കൂളിൽ പ്രോഗ്രാമുകളുണ്ട്, എടുക്കാൻ പറ്റിയില്ല. ഞാനിപ്പോ 8 മണിയായപ്പോഴാണ് ഹോസ്പിറ്റലിൽ വന്നത്. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോ അവര് അത് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നേഴ്സ് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു സാറേ. അപ്പൊ ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടറോട് ഞാൻ ചോദിച്ചു എടുക്കാണ്ടിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ നാളെ വന്ന് എടുക്കാൻ പറഞ്ഞു. സാറേ, ഈ 4 ഡോസ് കറക്റ്റ് ആയിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ 27-ാം തീയതി ഉടങ്കിൽ ഇഞ്ചക്ഷൻ പിന്നെ എടുക്കണം. അവരപ്പൊ പറഞ്ഞു ചീട്ട് വേണമെന്ന് പറഞ്ഞു. സാറേ, ഞാൻ 5 കിലോമീറ്റർ അപ്പുറത്ത് വരെ ഞാൻ പോയി ഞാൻ ചീട്ട് എടുത്തോണ്ട് വന്നു. ചീട്ട് എടുത്തോണ്ട് വന്നപ്പോ അവര് അവരെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവര് ഇത് തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് സാറേ. ഡോക്ടേഴ്സും നേഴ്സുമാരും സംസാരിക്കണെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് സാറേ. കാരണം അവർ പറഞ്ഞ മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞു. അവര് ആറമ്മായിട്ടോ സൂപ്രണ്ടായിട്ടോ സംസാരിച്ചിട്ടുണ്ട് മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞു. സാറേ, പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ലേ സാറേ ഈ ഹോസ്പിറ്റലൊക്കെ തുറന്നുവെച്ചാണോ? തീർച്ചയായിട്ടും. എന്നെ പോലെയുള്ളവർക്ക് നീതി കിട്ടാനാണ് സാറേ ഞാൻ ഇപ്പോൾ വിളിക്കുന്നത്. സാർ അത് അവോയ്ഡ് ചെയ്തത് മകൾക്ക് 10 വയസ്സുണ്ട്. അവള് ഇവിടുന്ന് കരയണ ലാസ്റ്റ് വീട്ടിൽ പറഞ്ഞു മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞു. മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞു. ഡോക്ടർ ഇവിടെ ഉണ്ട്. മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് എഴുതി തരണം, മെഡിസിൻ ഞാൻ പുറത്ത് മേടിച്ചിടാന്ന് പറഞ്ഞു. മെഡിസിൻ ഇവിടെ ഇല്ലെന്ന് എഴുതി തരണമെന്ന് പറഞ്ഞു സാറേ. അപ്പൊ അവര് പറഞ്ഞു നിങ്ങള് പുറത്തുനിന്ന് പഠിക്കുന്ന അപ്പൊ മെഡിസിൻ ഇവിടെ. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങക്ക് മെഡിസിൻ ഇവിടെ ഇല്ല എന്നും പറഞ്ഞ് എഴുതി തരാൻ പറ്റില്ല, ഞങ്ങൾ എടുത്തരാന്നും പറഞ്ഞു. സാറേ, ഏതൊരു മരുന്ന് അവൾ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. അവർക്കിപ്പോ ഭയങ്കര ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട് സാർ. അവര് വേറെ ഏതോ മരുന്ന് ഇഞ്ചക്ഷൻ എടുത്തതായിട്ട് എനിക്ക് ഡൗട്ട് ഉണ്ട് സാർ. വേറെ ഒന്നായിരിക്കില്ല, അങ്ങനെ ചെയ്യാനും വരുന്നില്ല. അപ്പൊ എടുക്കണ്ട കേട്ടോ, നിങ്ങളൊരു പരാതി എഴുതിട്ടാ ഈ കാര്യങ്ങൾ അത്രയും പറഞ്ഞിട്ട് പരാതി. സാറൊന്ന് ചോദിക്കാമോ മെഡിസിൻ ഏതാണ്? ഞാൻ ഡോക്ടറിൽ ഫോൺ കൊടുക്കാം. സാറൊന്ന് സംസാരിക്കാമോ പ്ലീസ്? കൊടുക്കുക. ഹലോ ഹലോ, ഇത് ഡോക്ടറാണോ? അത് ആദ്യം ഒരാളൊരു കുട്ടീനെ കൊണ്ട് വന്നു. അത് കഴിഞ്ഞ് അയാളുടെ ചീട്ടോ ഒന്നും ഇല്ല, പ്രിസ്ക്രിപ്ഷൻ. നമ്മള് 03/7/29 അങ്ങനത്തെ ഡേറ്റിലാണല്ലോ ഇത് കൊടുക്കുന്നത്. അപ്പൊ അയാള് ഈ ചീട്ടിലൊന്നും എഴുതിയിട്ടില്ല. അതുകൊണ്ട് ചീട്ടില്ലാതെ മുന്നത്തെ പ്രിസ്ക്രിപ്ഷൻ, ഇയാളുടെ ഡോഗ് ബൈറ്റിന്റെ ദിവസം എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ലല്ലോ മാഡം. പറഞ്ഞ് ഇവിടെ നിന്നും ബഹളം വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സ്റ്റേറ്റ് റിലേബിൾ അല്ല, ചീട്ട് കൊണ്ടുവന്നാലേ തരാൻ പറ്റുള്ളൂ. അതിന്റെ ഇത് 4 ദിവസമാണ് മാഡം. നമ്മള് യൂഷ്വലി 5 o'clock കഴിഞ്ഞിട്ട് പിന്നെ എമർജൻസി ആണ്. 1st dose ആണല്ലോ എമർജൻസി. അപ്പൊ നമ്മള് 1st dose ആണ് നമ്മള് സാധാരണ കാഷ്വാലിറ്റി ഒന്നും കൊടുക്കാറ്. 1st dose ഏത് പേഷ്യന്റ് എപ്പോ വന്നാലും നമ്മള് കാഷ്വാലിറ്റി കൊടുക്കാറുണ്ട് മാഡം. അപ്പൊ അതിനുശേഷം നിങ്ങള് ഡോക്ടർ പേരെന്താ? പേരെന്താ? എന്റെ പേര്. ഹലോ, ശരി ഡോക്ടർ, നമ്മളൊരു സർവീസിനാണല്ലോ ഈ ബുദ്ധിമുട്ടുണ്ട് വരും. പക്ഷെ എല്ലാ പേരും ഇങ്ങനെയല്ലേ പോവാ. നിങ്ങളൊരു മോശം ഡോക്ടറാണ് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ സ്ഥലം നിങ്ങൾക്ക് അയാൾ വന്ന് പറയുമ്പോൾ ചീട്ടില്ല എന്ന് പറഞ്ഞത് ശരി, വേറെ ഏതെങ്കിലും ഇഞ്ചക്ഷൻ കൊടുത്തു പോയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിലാവണ്ട. അയാൾ 4 കിലോമീറ്റർ അകലെ പോയി ചീട്ട് എടുത്തു കൊണ്ടുവന്ന് പിന്നെ വർത്തമാനത്തിന് നിൽക്കണ്ടല്ലോ. പിന്നെ അയാളോട് സംസാരിക്കാൻ നിൽക്കണ്ടല്ലോ സ്നേഹത്തോടെ. നിങ്ങൾക്ക് മരുന്ന് മാറിപ്പോകുന്നത് കൊണ്ടാണ് ഷീറ്റ് എടുക്കാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായോ എന്ന് ഒരു വാക്ക് ചോദിച്ചാൽ അയാൾ അലിഞ്ഞു പോകില്ല എന്റെ അകത്ത്. അതിന് വരെ അങ്ങോട്ട് കയറക്കാൻ വന്നു. നിങ്ങൾ ആരോട് ആരോ നാളെ വരും. സംഗതി മോശമാണേ, സംഗതി മോശമാണ്. ഞാന് ഇത്തരം കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്യാണ്. കാരണം പല ഹോസ്പിറ്റലുകളും പേഷ്യൻസിനോട് പേഷ്യന്റോടെ പെരുമാറാൻ സാധിക്കുന്നില്ല. കേട്ടില്ലേ? ക്ഷമയോടെ പെരുമാറാൻ നിങ്ങൾ ഒരുപാട് സർവീസ് ചെയ്യുന്നു, പക്ഷെ ഇത്തരത്തിലുള്ള
ഒരുപാട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ നിങ്ങൾ ചില സമയത്തുള്ള ഈ ഇറിറ്റേഷനിലൂടെ ആ എടുത്ത പണിയുടെ ഗുണം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നത് ഞാൻ അയാളെ ഭാഗമൊന്നും ന്യായീകരിക്കുന്നില്ല. പക്ഷെ അയാൾ 5 കിലോമീറ്റർ ദൂരെ പോയി കൊണ്ടുവന്ന് ശരി അതൊക്കെ ശരി അതൊക്കെ ശരി അയാൾക്ക് ഇനി ഞാൻ പറയാം ആ ഇഞ്ചക്ഷൻ വഴി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലും എത്ര ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക്. കാരണം നിങ്ങൾ ഇത്തിരി അയാളോട് വർത്താനം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇഞ്ചക്ഷൻ ഒന്ന് മാറ്റിയെടുക്കും എന്ന് എനിക്ക് തോന്നില്ല. കാരണം ഒരു ഡോക്ടർ അങ്ങനെ ചെയ്യില്ല. പക്ഷെ ഇത്രയും വഴക്ക് പറഞ്ഞതിൽ കാര്യം ഇപ്പം പേടി ഇഞ്ചക്ഷൻ വേറെന്തെങ്കിലും അടുത്തുനിന്ന് അതുകൊണ്ട് നല്ലോണം കെയർ ചെയ്തോളൂ. നല്ലോണം കെയർ ചെയ്തോളൂ. അതെ അതെ ഞാൻ നിങ്ങൾക്ക് ഡോക്ടർമാരെല്ലാം പ്രൊട്ടക്ട് ചെയ്യാനാണല്ലോ ഞാൻ നിങ്ങളുടെ മനസ്സിലായിട്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് അത്ര തന്നെയല്ലേ ഈ നാട്ടിലെ രോഗികളോട് നിങ്ങൾ മാന്യമായി പെരുമാറണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മള് ഡോക്ടർമാരാണ് ക്ഷമിക്കേണ്ടത്. ഇവിടുന്ന് ഇയാള് പിന്നെ മറ്റേ ആ ഇഞ്ചക്ഷൻ ഞങ്ങൾ മാറിയെടുത്തു എന്ന് പറഞ്ഞത് ഇയാൾ ഇവിടെ കിടന്നിപ്പം തുടങ്ങാനും വളരെ ബുദ്ധിമുട്ടി. ഇങ്ങനെയുള്ള ചില ഇൻസിഡൻസ് ആണ് ഡോക്ടർമാര് ആ കുറ്റം പറയുന്നതിന് കാരണമാക്കുന്നത്. അയാൾ വന്നോണ്ട് തന്നെ പറഞ്ഞാൽ മതി സോറി ഒരു ഒറ്റൊരു വാക്ക് തീരുന്നതാണ്. അയാൾ വന്നോണ്ട് തന്നെ എന്നെ ബുദ്ധിമുട്ടായില്ലേ പക്ഷെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് എടുക്കാറുണ്ടെന്ന് ബുദ്ധിമുട്ട് നിങ്ങളെ കുട്ടിക്ക് വരുന്ന വെച്ചിട്ട് എന്നെ പറഞ്ഞതെന്ന് സ്നേഹത്തോട് ഒരു വാക്ക് പറഞ്ഞാൽ അയാൾ കയറാൻ നിൽക്കില്ല. അതിന് പകരം അയാളോട് നാളെ വരാൻ പറഞ്ഞിട്ട് ഇന്നത്തെ നോന്നുള്ള എനിക്ക് പറയാൻ തന്നെ പ്രശ്നമാകുന്നത്. അപ്പോഴേ അങ്ങനെ പഠിക്കണ്ടേ എങ്ങനെ ആളുകളോട് പെരുമാറണ്ടെന്നുള്ളത്. എന്റെ അടുത്ത് ഒരു പരാതി വന്നാൽ ഞാൻ എന്താ ചെയ്യാം? ഞാൻ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കണ്ടേ? അതൊരു പരാതി ഇല്ലാതെ സൂക്ഷിക്കണം. ഞാൻ ഇഞ്ചക്ഷൻ പ്രിസ്ക്രിപ്ഷൻ അയാളെടുത്തുണ്ട് വേണം. അതിരിക്കട്ടെ അത് രണ്ടാമത്തെ കേസ് അയാളെടുത്ത് കൊടുത്താൽ അയാളിപ്പോ പിന്നെ ഇഞ്ചക്ഷൻ മാറി കൊടുത്തു പറഞ്ഞ് ഇവിടെ ആ അതന്നെ പ്രശ്നം. അവനവൻ ഉണ്ടാക്കുന്ന പുരുഷ ഇതൊക്കെ ഓർമ്മിക്കുക. ഒരു ചെറിയ വർത്തമാനത്തിന് തീരുന്ന കാര്യമാണ് നിങ്ങളത് ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചത്. ആളുകൾ ആവശ്യക്കാർക്ക് ഔചിത്യമുണ്ടാവില്ല. ആളുകൾ ഇങ്ങനെ വരുമ്പം അവരുടെ കുട്ടിയുടെ വിഷമാണ് അവരേറ്റവും കൂടുതൽ ആലോചിക്കുക. അപ്പൊ നിങ്ങളൊരു സൂത്തി നിങ്ങൾ വർത്തമാനം പറഞ്ഞ തീരുന്ന കാര്യമാണ്. ഇതെല്ലാം ഏറ്റുപെട്ട് പറഞ്ഞു തരണം എന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോ പിന്നെ മരുന്നൊന്നും അറിയിട്ടൊന്നുമില്ല. ഒരു പരാതിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഹലോ ഹലോ ആ മോളെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഇഞ്ചക്ഷൻ ഒന്നും മാറി പോകുന്നില്ല. ഇനി മോള് വേണമെങ്കിൽ അച്ഛനെയും കൂട്ടി വേറൊരു ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. മോളുടെ പേരെന്താ? ലക്ഷ്മി. ലക്ഷ്മി എന്നുള്ള പേരാണ്. ഏത് ക്ലാസ് പഠിക്കുന്നു? നന്നായിട്ട് പഠിക്കുക. വേറെ വിഷമമൊന്നുമില്ല കേട്ടാ. ഓക്കെ ഓക്കെ മോൾ ഓക്കെ ശരി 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 ഓക്കെ ഓക്കെ ഓക്കെ. കൂട്ടുകാർക്ക് വേണ്ടി സഹായം തേടി വിളിച്ച വിദ്യാർത്ഥിയെ എം മുകേഷ് എം എൽ എ ശകാരിക്കുന്ന ഫോൺ സംഭാഷണം വിവാദമാകുമ്പോൾ ആർക്കും എപ്പോഴും വിളിച്ച് സങ്കടം പറയാവുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നെന്ന് ഓർക്കണമെന്ന് നാട്ടുകാർ. ഏതു പാതിരാത്രിയിലും ആര് വിളിച്ചാലും ഫോണെടുത്ത് സങ്കടം കേൾക്കുമായിരുന്നു മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ. ഇത് അടിവരയിടുന്നതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഓഡിയോ. മന്ത്രിയായിരിക്കെ മകളുടെ കാര്യം പറഞ്ഞ് രാത്രി 8 മണിക്ക് ശേഷം തൃപ്പൂണിത്തറ സ്വദേശി വിളിക്കുന്നതും ഫോണെടുത്ത് വിഷയം കേട്ട് പ്രശ്നം പരിഹരിക്കുന്നതുമാണ് ഓഡിയോയിൽ. 8 മിനിറ്റിലേറെയാണ് തിരക്കേറിയ ഒരു മന്ത്രി അജ്ഞാതനായ ആൾക്കും അയാളുടെ മകൾക്കും വേണ്ടി ഫോണിൽ ചിലവഴിച്ചത്. 10 വയസ്സുകാരിയായ മകൾക്ക് ആന്റി റാബീസ് കുത്തിവയ്പ്പെടുക്കാൻ ആശുപത്രിയിൽ എത്തിയപ്പോഴുണ്ടായ ദുരനുഭവമാണ് അയാൾ മന്ത്രിയോട് പങ്കുവയ്ക്കുന്നത്. ഇത് മിനിസ്റ്ററുടെ നമ്പറല്ലേ എന്ന് ചോദിച്ചാണ് സംസാരം ആരംഭിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറയുന്നു. മകളെ പട്ടി കടിച്ചതിനെ തുടർന്ന് 3 ഡോസ് എടുത്ത ശേഷം 4ാം ഡോസ് എടുക്കാനാണ് ഇവിടെ സർക്കാർ ആശുപത്രിയിൽ എത്തുന്നത്. മകൾക്ക് സ്കൂളിൽ പരിപാടിയിൽ പങ്കെടുക്കേണ്ടിയിരുന്നതിനാൽ 8 മണിക്ക് ശേഷമാണ് ആശുപത്രിയിൽ എത്തിയത്. ഇന്ന് എടുക്കാൻ പറ്റില്ല, നാളെ വാ എന്ന് പറഞ്ഞ് മടക്കി അയക്കാനാണ് ആശുപത്രി ജീവനക്കാരുടെ ശ്രമം. എടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിച്ചു. കുത്തിവയ്പ്പ് ഒരെണ്ണം സമയത്ത് എടുക്കാതെ മുടങ്ങിയാൽ ആദ്യം മുതൽ എടുക്കേണ്ടി വരും എന്നതിനാലാണ് വൈകിയാണെങ്കിലും ആശുപത്രിയിൽ എത്തിയതെന്നും അയാൾ പറയുന്നു.
ചീട്ട് വേണമെന്ന് പറഞ്ഞതിന് 5 കിലോമീറ്റർ അപ്പുറത്ത് പോയി ചീട്ടെടുത്ത് വന്നു. എന്നിട്ടും കുത്തിവെപ്പ് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ മരുന്നില്ലെന്ന് പറഞ്ഞു. എങ്കിൽ എഴുതി തരാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ലെന്ന് പറഞ്ഞ് എന്തോ ഒരു കുത്തിവെപ്പ് എടുത്തു. മകൾക്ക് ഇപ്പോൾ അസ്വസ്ഥത തോന്നുന്നുണ്ട്. മരുന്ന് മാറിയാണോ കുത്തിവെച്ചതെന്ന് സംശയിക്കുന്നതായും അയാൾ മന്ത്രിയോട് പറയുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഈ ആശുപത്രിയെങ്കിൽ എന്നെ ഒഴിവാക്കരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒഴിവാക്കില്ലെന്നും മന്ത്രിയുടെ ഉറപ്പ്. വേറെ മരുന്ന് കുത്തിവെക്കാൻ ധൈര്യപ്പെടില്ല, എന്തായാലും പേടിക്കേണ്ട കേട്ടോ എന്ന് പറയുന്ന മന്ത്രി ഇതെല്ലാം കാണിച്ച് പരാതി നൽകാനും ആവശ്യപ്പെടുന്നു. തൊട്ടു പിന്നാലെ ഡോക്ടർ ഇവിടെയുണ്ട്, ഫോൺ കൊടുക്കാം, ഒന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുന്നു. തൃപ്പൂണിത്തുറ സർക്കാർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഷെറിനാണ് മന്ത്രിയോട് സംസാരിക്കുന്നത് എന്നാണ് സംഭാഷണത്തിൽ വ്യക്തമാകുന്നത്. ഫോൺ കയ്യിൽ കെട്ടി മന്ത്രിയാണ് ലൈനിലെന്ന് പറഞ്ഞതോടെ കുത്തിവെപ്പ് എടുക്കാതിരുന്നതിന്റെ കാരണം ഡോക്ടർ വിശദീകരിക്കുന്നു. ചീട്ടില്ലാത്തതിനാലാണ് കുത്തിവെപ്പ് എടുക്കാതിരുന്നതെന്ന് പറഞ്ഞപ്പോൾ ചീട്ട് അദ്ദേഹം കൊണ്ടുവന്നല്ലോ എന്ന് പറഞ്ഞു. 5 മണിക്ക് ശേഷം കാഷ്വാലിറ്റിയിൽ ആദ്യ ഡോസ് അല്ലാത്തത് എടുക്കാറില്ല എന്ന് പറഞ്ഞ ഡോക്ടറെ സൗമ്യമായി മന്ത്രി ശകാരിക്കുന്നു. ഒരു സർവീസിനാണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്, ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. നിങ്ങൾ മോശം ഡോക്ടറാണെന്ന് പറയുന്നില്ല, പക്ഷേ ഇതുവരെ ചെയ്ത എല്ലാ പേരും ഇങ്ങനെയല്ലേ പോവുക. അയാൾ വന്നു പറയുമ്പോൾ ചീട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഇഞ്ചക്ഷൻ എടുത്ത് കുഴപ്പത്തിലാക്കേണ്ട. 5 കിലോമീറ്റർ പോയി ചീട്ടെടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ വർത്തമാനത്തിന് നിൽക്കേണ്ടതില്ലല്ലോ. അതിന് പകരം ചീട്ടില്ലാതെ എടുക്കാനാകില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്നൊരു വാക്ക് പറഞ്ഞാൽ അയാൾ അലിഞ്ഞു പോവില്ലേ ആ വക്കിൽ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. സംഗതി മോശമാണേ, അത്തരം കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്യുകയാണ്. കാരണം പല ആശുപത്രികളിലും രോഗികളോട് സംയമനത്തോടെ പെരുമാറാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് സേവനം ചെയ്യുന്നു, ചില സമയത്തുള്ള ഇറിറ്റേഷനിലൂടെ എടുത്ത പണിയുടെ ഗുണം മുഴുവൻ നഷ്ടപ്പെടുകയാണ്. ഞാൻ അയാളുടെ ഭാഗം ന്യായീകരിക്കുകയല്ല. ഇനി ആ കുട്ടിക്കെടുത്ത ഇഞ്ചക്ഷൻ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളൊരു ഡോക്ടറായിട്ട് മരുന്ന് മാറ്റി എടുക്കുമെന്ന് കരുതുന്നില്ല, പക്ഷേ ഇത്രയും വർത്തമാനം പറഞ്ഞിട്ട് അയാൾക്ക് പേടി വേറെ എന്തെങ്കിലും ഇഞ്ചക്ഷനാണ് എടുത്തതെന്ന് സംശയിക്കുന്നത്. എന്തായാലും നന്നായി കരുതലെടുത്തുകൊള്ളൂ. നിങ്ങൾ ഡോക്ടർമാരെ സംരക്ഷിക്കാനാണ് ഞാൻ മന്ത്രിയായിട്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ രോഗികളോട് മാന്യമായി പെരുമാറണം എന്നുള്ളതും അത്ര തന്നെ പ്രധാനമാണ്. അതുകൊണ്ട് ഡോക്ടർമാരാണ് ക്ഷമിക്കേണ്ടത്. അങ്ങനെ ചില കാരണങ്ങളാണ് ഡോക്ടർമാരെ മൊത്തം കുറ്റം പറയുന്നതിന് കാരണമാകുന്നത്. എങ്ങനെ ആളുകളോട് പെരുമാറണം എന്ന് പഠിക്കണ്ടേ? എനിക്ക് പരാതി വന്നാൽ നിങ്ങൾക്കെതിരെ നിൽക്കണ്ടേ? ഒരു ചെറിയ വർത്തമാനത്തിൽ തീരുന്ന പ്രശ്നമാണ് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്, മന്ത്രി പറയുന്നു. ഇതിനിടെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ഡോക്ടർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ നിൽക്കാതെ മന്ത്രി അവരെ ഉപദേശിക്കുന്നു. അവസാനമായി ഫോൺ എടുത്ത കുട്ടിയോട് വിശേഷം ചോദിച്ച് പേരും വിവരങ്ങളും എല്ലാം ചോദിച്ചാണ് മന്ത്രി ഫോൺ കട്ട് ചെയ്യുന്നത്.